പോവാണ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബർഗറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തൊക്കെയാ വേണ്ടത് നോക്കാം. ബർഗർ വന്ന് ടൊമാറ്റോ, ഓണിയൻ റിംഗ്, ചീസ്, മയോണൈസ്, സൂപ്പർ മാർക്കറ്റിൽ കഴിക്കാൻ കിട്ടും. ഫ്രൈ ചെയ്യാൻ മാത്രം മതി. ബർഗർ ഉണ്ടാക്കാൻ പോവാണ്. ഫ്രഞ്ച് ബർഗർ ഉണ്ടാക്കാൻ നോക്കാം. ലെറ്റ്സ് ഗോ. ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായി അതിലേക്ക് ഇടാം. ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യാൻ മതി. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്താ നോക്കാം. നോക്കാൻ പറ്റില്ല. ചിക്കൻ ഓർഡർ ചെയ്യാൻ നോക്കണ്ട. ബന്നൂന് ഫ്രൈ ചെയ്യാൻ എടുക്കാം. കഴിച്ചു നോക്കട്ടെ. ചിക്കൻ റെഡിയായി. ഫ്രൈ ചെയ്തു. ബന്ന് ഫ്രൈ ചെയ്തു. ഇപ്പൊ ബർഗർ ഉണ്ടാക്കാം. ആദ്യം ബണ്ണിട്ടു. തേക്കാവുന്നേ. Tomato jam. Chicken weka. Delicious. ഞാൻ ഇതണ്ട. ചിക്കൻ ബർഗർ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടാവും. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഈസിയായ ചിക്കൻ ബർഗറാണ് ഇത്. കുട്ടികളെല്ലാവരും വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ബർഗർ റെഡിയായി. ടേസ്റ്റ് ചെയ്യാം. ബർഗർ ടേസ്റ്റ് ചെയ്യാം. കഴിക്കണ്ട ബർഗർ ഉണ്ടാക്കി നോക്കാൻ പറ്റില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ ഉമ്മ. ബർഗർ ഫുള്ള് കഴിച്ചു.